സാധാരണ നോർമൽ പടവ് ചെയ്യുന്ന ടീമിന് ചിലപ്പോൾ ഇത് ചെയ്യാൻ അറിയണ്ടാവില്ല അല്ലേ? ഇങ്ങനെയാണ് ലോക്ക് ചെയ്ത് പോകലല്ലേ? ആ പിന്നെ ഇത് അനങ്ങൂല അല്ലേ? ഈ കട്ടഞ്ഞ് എടുക്കാനോ ഇളകുകയോ ചെയ്യും. നമ്മൾ പോയി സംസാരിച്ചിട്ടൊക്കെ ചൂട് താപനിലയൊക്കെ ഒന്ന് കുറയും അല്ലേ? ചൂടൊന്ന് കുറയും. അതൊക്കെയാണ് ഇതുകൊണ്ട് ചെയ്യാനുള്ളൊരു പ്രത്യേക സ്വാഗതം എല്ലാവർക്കും ഫാരി വ്ളോഗ്സിലേക്ക്. വീട് പണി നടക്കുന്ന ഏതൊരാളും ചിന്തിക്കും ചിലവ് കുറഞ്ഞ് അടിപൊളിയായി അത് എങ്ങനെ തീർക്കുക എന്നുള്ളത്. അങ്ങനെ വീട് പണി നടക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു കണ്ടന്റ് ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ തമ്പനയിലിൽ കണ്ട പോലെ ഇൻ്റർലോക്ക് കൊണ്ടുള്ള വീട് നിർമ്മാണം, ഇൻ്റർലോക്ക് കൊണ്ടുള്ള വീട് നിർമ്മാണം ചിലവ് കുറഞ്ഞതാണെന്ന് നമ്മൾ പലയിടത്തും കണ്ടിട്ടും കേട്ടിട്ടും വായിച്ചിട്ടൊക്കെ ഉണ്ടാവും. അത് എങ്ങനെയാണ് ഇതിൽ ചിലവ് കുറയുന്നത്, എന്താണ് ഇൻ്റർലോക്ക്, എങ്ങനെയാണ് ഇൻ്റർലോക്കിൻ്റെ നിർമ്മാണം, അതുകൊണ്ടുള്ള 2 നില വീടൊക്കെ സാധ്യമാണോ, അങ്ങനെ പല സംശയങ്ങൾക്കുള്ള ഒരു ഉത്തരം ഇന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് കിട്ടും. മുമ്പൊക്കെ മുകൾ നില നിർമ്മിക്കാൻ അല്ലെങ്കിൽ റൂമുകൾ പാർട്ടീഷൻ ചെയ്യാനൊക്കെ വേണ്ടി മാത്രമാണ് നമ്മൾ ഇൻ്റർലോക്ക് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ 2ാം നില ഉൾപ്പെടെ ഒരു വീട് പണി മുഴുവനായിട്ട് ഇൻ്റർലോക്ക് കൊണ്ട് ചെയ്യുന്നത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സുലഭമായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത സുഹൃത്ത് രതീഷിൻ്റെ വീട് മുഴുവനായിട്ട് നിർമ്മിച്ചിരിക്കുന്നത് ഇൻ്റർലോക്ക് കൊണ്ടാണ്. അങ്ങനെയാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നത്. ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ ഇല്ലാത്തതാണ് കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് ഇറങ്ങാത്തതിനുള്ള ഒരു മെയിൻ വിഷയം. അപ്പോൾ നമ്മൾ ഈ ഇൻ്റർലോക്കിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് എൻ്റെ നാട്ടിൽ തന്നെയുള്ള ഒരു ഇൻ്റർലോക്ക് യൂണിറ്റിലാണ്. അതായത് മലപ്പുറം ജില്ലയിലെ വേങ്ങര കൂരിയാടുള്ള ശക്തി എന്നും പറഞ്ഞിട്ടുള്ള ഒരു ഇൻ്റർലോക്കിൻ്റെ യൂണിറ്റ്. നിലത്ത് വിരിക്കുന്ന ഇൻ്റർലോക്കും ASC ബ്ലോക്കും ഇഷ്ടിക കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവരുടെ യൂണിറ്റിലുണ്ട്. അപ്പോൾ എല്ലാം നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് ഇവിടുത്തെ ഈ ശക്തി പറഞ്ഞ ഈ യൂണിറ്റിലെ, അതായത് ഈ ഇൻ്റർലോക്ക് ബ്രിക്ക് യൂണിറ്റിലെ ഓഫീസ് മാനേജറാണ് മിക്ദാദ് പേര് അല്ലേ? അപ്പോൾ നമുക്ക് ഈ ഇൻ്റർലോക്കിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ആളിവിടെ. ഇൻ്റർലോക്ക് നിർമ്മാണം എങ്ങനെ? സിമെൻറ്റ്, പിന്നെ പാറപ്പൊടി, കെമിക്കല്, അതൊക്കെ മാക്സിമം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. ഇതാണ് എൻ്റെ മെഷീൻ യൂണിറ്റിൽ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കും. അതിലൂടെ നമ്മൾ സിമെൻറ്റും ഇതിൻ്റെ കയ്യിൽ നിറച്ചിട്ട് ഇതിലൂടെ മെഷീൻ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യണത്. ഇതിപ്പോൾ ഇന്നത്തെ വർക്ക് ഇപ്പോൾ കഴിഞ്ഞു. ഇത് ബേസ് ചെയ്ത് വർക്ക് ഇന്നത്തെ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരു ഇന്ന് ഉണ്ടാക്കി വെച്ച സാധനങ്ങളാണ്. ഇന്ന് ഉണ്ടാക്കി വെച്ചതാണ്. ഇത് പിന്നെ നാളെ ഇവിടെ നിന്ന് എടുത്തിട്ട് ഒരു 5-6 ദിവസം ഇതേ ടാങ്കിൽ വെള്ളത്തിൽ കിടക്കും. വെള്ളത്തിലിട്ട് വെച്ചതിന് 5 ദിവസം ടാങ്കിൽ വെള്ളത്തിലിട്ട് വെക്കും ഇതേപോലെ. പിന്നെ 5 ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം എടുത്തിട്ട് നമ്മൾ പുറത്തേക്ക് വെക്കും. പിന്നെ അവിടെ നിന്നാണ് നമ്മൾ പുറത്തേക്ക് അത് കസ്റ്റമർക്ക് കൊടുക്കും. പിന്നെ അങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ അവിടെ നിന്നിട്ടൊന്ന് വെള്ളത്തിൽ നിന്ന് എടുത്ത് വെച്ചതിന് ശേഷം ഒരു ദിവസം ഉണങ്ങിയതിന് ശേഷം നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുള്ളൂ. എന്താ ഇതിൽ ഇൻ്റർലോക്ക് കൊണ്ട് നമ്മൾ വീട് ഉണ്ടാക്കുന്നതിനുള്ള ബെനിഫിറ്റ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൽ ലാഭം ചെലവ് കുറഞ്ഞ രീതിയിൽ നിന്നാണല്ലോ നോർമൽ പറയില്ലേ? നമുക്ക് സിമെന്റിന്റെ ഇതിന്റെ ആവശ്യമില്ല. സിമെന്റ് സിമെന്റ് അതിന്റെ ആവശ്യമില്ല. മെയിൻ ലോക്ക് ചെയ്ത് പഠിക്കലാണ് നമ്മൾ. അത് പഠിക്കാനായിട്ട് അതിന്റെ ആൾക്കാർ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. നമുക്ക് സാധാരണ കല്ല് പഠിക്കുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റൂല. ഇല്ല, സാധാ പടവുകാർക്ക് കഴിയൂല. അത് ചെയ്യേണ്ട ആൾക്കാർ ഉണ്ട്. അത് അവർ ചെയ്താലേ അതിനുള്ള വൃത്തി കിട്ടുള്ളൂ. പിന്നെ നമ്മൾ പഠിച്ചതിന് ശേഷം തേക്കണം ആവശ്യമില്ല. തേപ്പ് നിർബന്ധം, അതാണ് മറ്റൊരു വിഷയം. തേപ്പ് നിർബന്ധം ഇല്ല എന്നുള്ളതാണ് മറ്റൊരു ബെനിഫിറ്റ് ഉള്ളത്. നമുക്ക് വേണമെങ്കിൽ പുട്ടിയിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പ് വരില്ല. പുട്ടിയിട്ട് പെയിന്റ് അടിക്കുകയാണെങ്കിൽ അല്ലാതെ നമുക്ക് പെയിന്റ് അടിക്കാൻ പറ്റും ചെയ്യും. പെയിന്റ് അടിക്കുമ്പോൾ ആ ഒരു ഗ്യാപ്പ് ഇടയിൽ വരുന്ന ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യണമെന്നേ ഉള്ളൂ ഒരു പുട്ടിയിട്ടിട്ടാണെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പ് വരുന്നുള്ളൂ. പക്ഷേ നല്ല ഫിനിഷിംഗ് ആയിട്ട് ഉണ്ടാവും. അവിടെ ഫിനിഷിംഗ് ആയിട്ട് നമ്മൾ സാധാരണ തേച്ച കട്ടന്റെ മേലെ പെയിന്റ് അടിച്ച ആ ഫിനിഷിംഗ് നമ്മൾ തേക്കാത്ത പെയിന്റ് അടിച്ചാലും കിട്ടും. ഒരുപാട് സമയം നമുക്ക് ലാഭിക്കാൻ പറ്റില്ല. ഈ പടവ് സിമെന്റും വേണ്ട, നമ്മൾ ഏകദേശം വർക്ക് അവിടെ കഴിഞ്ഞു. പിന്നെ തേപ്പിന്റെ ആവശ്യം മുമ്പൊക്കെ എനിക്ക് തോന്നുന്നു മുമ്പൊക്കെ ഈ മുകളിലത്തെ നില മാത്രം എടുക്കാൻ അല്ലെങ്കിൽ ഒരു പാർട്ടീഷൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് മാത്രം അല്ലേ ആദ്യങ്ങളിലൊക്കെ ഇത് ഉപയോഗിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മൾ ഈ യാത്രകൾക്കൊക്കെ നമുക്ക് ഒരുപാട് വീടുകൾ നമ്മളിങ്ങനെ
ഫുള്ളായിട്ട്, അതായത് വീട് പണി മുഴുവനായിട്ട് ഇൻ്റർലോക്ക് കൊണ്ട് ചെയ്യുന്നത് നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ, പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത് കുറവാണ്. ഞാൻ പറഞ്ഞത് വെച്ചാൽ ഒരു ഐഡിയ, ആൾക്കാർക്ക് ഒരു അത്ര ഐഡിയ ഉണ്ടാവില്ല. അപ്പുറത്തോളം എന്താ ചെയ്യണം, ഇപ്പുറത്തോളം എന്താ ചെയ്യണം, ആ രീതിയിലുള്ള നമ്മൾ സാധാരണ ചെയ്തു പോലെ. അപ്പോൾ എനിക്ക് തോന്നിയത് കുറച്ചെങ്കിലും ആൾക്കാർക്ക് എത്തിക്കാൻ പറ്റിയാലേ. ഡെയിലി ഒരു 5-6 സൈറ്റിൽ നമ്മൾ സാധനം ഇവിടുന്ന് ഡെയിലി കൊണ്ടുപോയി സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ പുറത്തുനിന്ന് ആളുകൾ വരുന്നുണ്ട് കട്ടക്ക്. നിങ്ങൾ ഏത് ജില്ലയ്ക്കൊക്കെ എത്തിച്ചു കൊടുക്കുമല്ലോ? അപ്പോൾ തമിഴ്നാട്ടിലേക്ക് സാധനം നമ്മൾ കൊണ്ടുപോകലുണ്ട്. നമ്മൾ ഈ കോവിഡും ഇതൊക്കെ എല്ലാം കൊണ്ടും പ്രതിസന്ധിയിലായിരുന്നു ഈ സമയത്ത്. എന്തായാലും ആൾക്കാർ കുറച്ചെങ്കിലും ആൾക്കാരൊക്കെ ഇതിലൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടാവും. ആളുകൾ അന്വേഷിച്ച് വരുന്നുണ്ട്. ഡെയിലി നമുക്ക് അതിനുള്ള എൻക്വയറീസും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. എൻ്റെ അടുത്തുണ്ട്. ഇത് സാധാ കല്ലിൻ്റെ ഏകദേശം ആ ഒരു സൈസിലുള്ളതുണ്ട്. ഒരു 8 ഇഞ്ച് വീതിയുള്ളതുണ്ട്, 6 ഇഞ്ച് വീതിയുള്ളതൊക്കെ ഉണ്ട്. 2-3 സൈസുകൾ വരുന്നുണ്ട്. അത് മെയിനായിട്ട് മെയിൻ പടവുകൾക്കൊക്കെ എങ്ങനെ 6 ഇഞ്ചാണ് ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. 6 ഇഞ്ച്. പിന്നെ അതിൻ്റെ താഴെ പിന്നെ 8 ഇഞ്ചിന് കൂടുതലാണ്, വലുതാണ്. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് 2 ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ആളുകൾ 2 നില വീട് എടുക്കുകയാണെങ്കിലും ഈ ഇത് കൊണ്ടുപോയാൽ മതി. ഈ സാധനം സൂട്ടബിളാണ്, കുഴപ്പമൊന്നുമില്ല സൈസ്. പിന്നെ ഉള്ളിലത്തെ റൂം തിരിക്കാൻ ചെറുത് അങ്ങനെയൊക്കെ ചെയ്യലുണ്ടോ? അതിനൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ തന്നെയാണല്ലേ. കൂടുതൽ ആളുകൾ വീട് ഫുള്ളായിട്ട് എടുക്കുന്നത് ഇങ്ങനത്തെ ഒരു ബ്രിക്ക് ഉപയോഗിച്ചാണ് വീട് ഫുള്ളായിട്ട് ചെയ്യുന്നത്. മുകളിൽ നില എടുക്കുകയാണെങ്കിലും വാർപ്പൊക്കെ സേഫാണ്. വാർപ്പ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. 16 ടൺ ഒരു കല്ലിന് 16 ടൺ കപ്പാസിറ്റി കാര്യങ്ങളുണ്ട്. ഒരു കല്ലിന് 16 ടൺ കപ്പാസിറ്റി ഉണ്ടല്ലോ അല്ലേ. ഇത് 8 ഇഞ്ച് അല്ലേ? ഇത് 8 ഇഞ്ച് വീതിൻ്റെ അല്ലേ? ഇനി ഏതാ ചെറുതെന്ന് പറഞ്ഞ 6 ഇഞ്ച്? ഇത് 6 ഇഞ്ച്. ഇത് 6 ഇഞ്ച് വീതി അല്ലേ? ഈ 2 സൈസിലാണ് നോർമൽ ഇത് വരില്ലേ? ഓക്കെ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ജസ്റ്റ് നമ്മൾ പറഞ്ഞൂടെ? റേറ്റ് ഇത് 26 രൂപയാണ്. 6 ഇഞ്ച് സൈസിന് 26 രൂപ. 6 ഇഞ്ച് സൈസിന് 26. ഓക്കെ. പിന്നെ മറ്റിന് 32. 8 ഇഞ്ച് സൈസിന് 32. എന്താ പടവ് തള്ളി കഴിഞ്ഞാൽ പോകും, കാരണം സിമെന്റ് ഇടാത്തതുകൊണ്ട്. പക്ഷെ ഇത് ലോക്ക് ആണല്ലോ, ലോക്ക് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ കല്ല് സിമെന്റ് ഇട്ട് പിന്നെ തുടങ്ങണതാണ്. അതിൽ ഫസ്റ്റ് ഒന്ന് സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് നമ്മൾ സിമെന്റ് ഇട്ടിട്ട് പോകണം. നമ്മൾ അതിനുള്ള വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന് പോകുന്നില്ല, തള്ളിയാൽ നീങ്ങുന്നില്ല. ഇല്ല, അത്രയും സേഫാണ്. സേഫാണ്. പിന്നെ ഇവരുടെ യൂണിറ്റിൽ വെറും ഇങ്ങനത്തെ ഇൻ്റർലോക്ക് മാത്രമല്ല, ഒരുപാട് വേറെയും പ്രൊഡക്റ്റുകൾ, അതായത് ഇഷ്ടിക അല്ലേ, ഇഷ്ടിക ഉണ്ട്, ഇൻ്റർലോക്ക് നമ്മളെ മുറ്റം ലോക്ക് ചെയ്യാൻ ഇൻ്റർലോക്ക് അതുണ്ട്, പിന്നെ കട്ട അല്ലേ, മറ്റേ സിമെൻറ്റ് കട്ട കാര്യങ്ങൾ. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ രീതിയിലുള്ള എല്ലാ പ്രൊഡക്റ്റുകളും ഇവരടുത്ത് അവൈലബിൾ ആണ്. അത് ഏത് ജില്ലകളിലേക്കും അവർ എത്തിച്ചു തരാനുള്ള സൗകര്യം അവർക്കുണ്ട്. അപ്പോൾ കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എവിടേക്ക് വേണ്ടിച്ചാൽ ഈ പണിക്കാരടക്കം പോലെ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ നമ്മൾ ഇൻ്റർലോക്കിനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇൻ്റർലോക്ക് കൊണ്ട് പണിയുന്ന ഒരു വീട്, ഒരു സൈറ്റിൽ പോയിട്ട് ഒരു വീട് കണ്ടിട്ട് അവിടെ എങ്ങനെയാണ് ഇതിൻ്റെ വർക്ക്, അതായത് ഈ പടവ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നടക്കുന്നതെന്നുള്ളത് ഒന്ന് കണ്ട് മനസ്സിലാക്കാം. അതിന് നമുക്ക് ആ സൈറ്റിലേക്കൊന്ന് പോകാം. സലീഷ്. അപ്പോൾ നമുക്ക് ഈ പടവിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞാൻ സൈറ്റിൽ വന്ന് നേരിട്ട് കണ്ടതാണ്. ആയിട്ടൊരു സ്ഥലം എവിടെയായിരുന്നു? പരപ്പനങ്ങാടി. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പടവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രത്യേകം പണിക്കാരനുണ്ട്, അതിൽ പെട്ടവരാണ് ഇവരൊക്കെ. സാധാരണ നോർമൽ പടവ് ചെയ്യുന്ന ടീമിന് ചിലപ്പോൾ ഇത് ചെയ്യാൻ അറിയുണ്ടാവില്ല അല്ലേ, അതിന് പ്രത്യേക ഒരു ഇത് വേണം. ഈ ലോക്കിംഗ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അതിനെന്തായാലും പ്രത്യേകം പണിക്കാർ വേണം. ഒരു സൈറ്റിൽ വന്ന് കണ്ടവരാണ് ഇവർ. അടിയത്തെ നേരെ അങ്ങനെ ഒന്ന് സിമെന്റ് ഇടും, പിന്നെ അതിന്റെ മേലെ ഒരു പട്ട വെച്ചിട്ട് ബാക്കിയൊക്കെ പിന്നെ ലോക്കിംഗ് ആണല്ലേ. ലോക്ക് ഈ ഒരു ലൈന് മാത്രം ചെയ്യാനുള്ളൂ. ഈ ലൈന് മാത്രം ക്ലിയർ ആയാലും മുകളിലേക്കുള്ളത് ക്ലിയർ ആയിട്ട് പോകും. ഇത് ഇവിടെ ഇങ്ങനെ നേരെയുള്ള ലോക്ക് അല്ലേ ഇത്. പിന്നെ ഈ മുകളിൽ കാണുന്നതിലാണ് പിന്നെ ഇങ്ങനെ സിസ്റ്റം മുകളിൽ ഇങ്ങനെ ലോക്ക് ചെയ്ത് പോകും. ലെവല് കിട്ടണം. അത് ഇങ്ങനെ ആട്ടമൊന്നും പാടില്ല. അത് അതിനെ സിമെന്റ് ഇട്ടിട്ട് ഉറപ്പിച്ചതിന് ശേഷം ലെവലാക്കിയതിന് ശേഷം അല്ലേ.
പിന്നെ പിറ്റേ ദിവസം തന്നെ മുകളിൽ വെക്കുള്ളൂ. ഒന്ന് സെറ്റായതിന് ശേഷം നിന്ന് വെച്ചാൽ അതിന് മുകളിൽ ഒന്ന് കയറ്റി വെക്കില്ല, നാളേക്ക് വെക്കുള്ളൂ. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞിട്ട് വെക്കുള്ളൂ അല്ലേ, സെറ്റായതിന് ശേഷം അല്ലേ? നമുക്ക് മറ്റേ 10 എടുത്താൽ പിന്നെ ആട്ടം വരും, സീറ്റിംഗ് ഉണ്ടാവില്ല. ഇങ്ങനെ ആകുമ്പോൾ പിറ്റേന്ന് നേരം അദ്ദേഹത്തിന് നമുക്ക് ഹൈറ്റാക്കി പോവാം. ഇതുകൊണ്ട് ചെയ്യുമ്പോൾ ഒരു ലാഭം ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അല്ലേ, പണിക്ക് സമയമൊക്കെ കുറഞ്ഞു കിട്ടും അല്ലേ? മറ്റേതിനേക്കാളും സമയം കുറയും. ഈ ഒരു വീട് ഇപ്പോൾ 600 സ്ക്വയർ ഫീറ്റ് വീടാണെന്നുണ്ടെങ്കിൽ ഒരു 4 ദിവസം കൊണ്ട് ഹൈറ്റാക്കി കിട്ടും. 600 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ആണെങ്കിൽ 4 ദിവസം കൊണ്ട് ഫുൾ ചെയ്യും. 3 ആളുണ്ടെങ്കിൽ 3 ആളുടെ പണി വെച്ചാൽ സാധാ പടവ് ചെയ്യുന്നവർക്ക് ഇത് ചെയ്യാൻ പറ്റൂല. ഇതിന് പ്രത്യേക ആൾക്കാർ തൂക്കൊണ്ടിട്ട് പണി ഇപ്പോൾ നമ്മൾ ഇത് സ്പിരിറ്റ് ലെവലോണ്ടാണ് ചെയ്യുന്നത്. ഓക്കെ. ഇത് കരയിട്ട് കണ്ട ലെവലാണ് ഈ ഒരു വരി. ഫസ്റ്റത്തെ ലെവൽ എന്താ നല്ല കറക്റ്റ് ലെവലാവണം. പിന്നെ മുകളിലേക്ക് വന്നേക്കുമ്പോൾ തൂക്കിട്ട് കണ്ട് സാധാരണ ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഇതൊന്നും ചെയ്യുമ്പോൾ വേറെ എന്ന് വെച്ചാൽ ഈ ഉള്ളിൽ ചൂട് താപനിലയൊക്കെ ഒന്ന് കുറയും അല്ലേ, ചൂടൊന്ന് കുറയും. അതൊക്കെയാണ് ഇതുകൊണ്ട് ചെയ്യാനുള്ളൊരു പ്രത്യേക മെച്ചം. ഇതിപ്പോൾ എത്ര ഇഞ്ച് കല്ലാണ് ഇത്? 5 ഇഞ്ച് ഹൈറ്റും 6 ഇഞ്ച് വീതിയും. 6 ഇഞ്ചിൻ്റെ ആണ്. ഇതിപ്പോൾ മുകൾ നില ആയതുകൊണ്ട് അത് മതി എന്നുള്ളതല്ലേ? റൂം സൗകര്യം കൂടും ചെയ്യും നമുക്ക്. വീതി കുറയും നമ്പറല്ലേ? ഭാഗം നോക്കുമ്പോൾ 4 ഇഞ്ചോളം കിട്ടും. ഇങ്ങനെയാണ് ലോക്ക് ചെയ്ത് പോകലല്ലേ? ലോക്ക് പിന്നെ പോലും ഇവിടെ ഇത് ലോക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് അനങ്ങൂല. ഈ കട്ടഞ്ഞ് എടുക്കാനോ ഇളകുകയോ ചെയ്യില്ല. ഇത് മുകളിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ സൈഡിലും വന്ന് പിന്നെ ടോപ്പിൽ ആ വാർപ്പും കൂടി വരുന്നോട് കൂടി സീറ്റിംഗ് ആയി അല്ലേ? ഇതൊന്നാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ ഇത് മാത്രം ഉണ്ടല്ലോ ഇതിങ്ങനെ പൊന്തിക്കുന്നത്, ഇത് മാത്രം നമ്മൾ ആട്ടിക്കഴിഞ്ഞാൽ പോവും. അതല്ല ഇവിടെ മൂല കുടുങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും ഇളകൂല. ലോക്ക് വരണോണ്ട് ഇന്നിപ്പോൾ ഒരു കട്ടമ്പോ എടുക്കാനോ കഴിയില്ല, ഒന്ന് തള്ളിയാണ് നീക്കാനോ കഴിയില്ല. ശരിയല്ല സീറ്റിംഗ്. ഇതാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് രതീഷിൻ്റെ വീട്. ഇതിപ്പോൾ മുകൾ നില ഉൾപ്പെടെ മുഴുവനായിട്ട് വീട് പണി മുഴുവനായിട്ട് തീർത്തിരിക്കുന്നത് ഇൻ്റർലോക്ക് കൊണ്ടാണ്. മുകളിൽ ഒരു റൂമും ഒരു ബെഡ്റൂമും ഒരു ബാത്റൂമും ആണ് മുകൾ നിലയിലുള്ളത്. പക്ഷെ നമുക്കിതിൻ്റെ ഉൾഭാഗം ഇപ്പോൾ കാണിക്കാൻ നിവർത്തിയില്ല, കാരണം ഇതൊരു താമസം തുടങ്ങിയിട്ടില്ല. ഒരു 90% പണി തീർന്നു നിൽക്കുന്നൊരു വീടാണ്, ഹൗസ് വാമിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷെ ആളിവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ ഇത് നേരിട്ട് ഉൾഭാഗം കാണിക്കാൻ മാർഗ്ഗമില്ല. അപ്പോൾ ഇൻ്റർലോക്ക് കൊണ്ടുള്ള വീടിൻ്റെ നിർമ്മാണ രീതിയോ ഇൻ്റർലോക്ക് എന്താണെന്നുള്ളതൊക്കെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ വീഡിയോ മനസ്സിലാക്കി കഴിഞ്ഞു. പലർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇൻ്റർലോക്കിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഇൻ്റർലോക്ക് കൊണ്ട് വീട് ചെയ്തവരുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഈ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് കാര്യങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്നും മറക്കണ്ട. അപ്പോൾ തുടർന്ന് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ കാണാം.